എല്ലായിടത്തും കൈയടിച്ചേ. കുറച്ച് ശക്തമായിട്ട്. എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം. മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. കാണേണ്ടത് കാണാതെ വന്നപ്പോ പ്രിയപ്പെട്ട കവിക്ക് തോന്നി, എനിക്ക് കണ്ണട വേണം, നിനക്ക് കണ്ണട വേണം, ഞങ്ങൾക്ക് കണ്ണട വേണം, നമുക്കെല്ലാവർക്കും കണ്ണട വേണമെന്ന്. ഭടജനങ്ങളുടെ നടുവിൽ നിന്നൊരു പടയണിക്കുക ചേരുവാൻ വടുവി എന്നൊരു ചാരുകേരള ഭാഷ തന്നെ ചിതം വരുമെന്ന് മലയാളത്തിന്റെ ആദ്യത്തെ ജനകീയ കവിയായ കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞപ്പോ, പിന്നീട് പിൽക്കാലത്ത് മലയാളത്തിന്റെ ഏറ്റവും ജനകീയനായ കവിയായ മുരുകൻ കാട്ടാക്കട സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ സാധാരണക്കാരന്റെ ഭാഷയിൽ കവിതകൾ എഴുതാൻ തുടങ്ങി. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ബാല്യ, കൗമാര, യൗവന, വാർദ്ധക്യത്തിലൂടെ പോകുമ്പോൾ അതൊക്കെ കണ്ട് കേട്ടും അറിഞ്ഞും മനസ്സിലാക്കിയിട്ടും അദ്ദേഹം എഴുതാൻ തുടങ്ങി. ബാല്യത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കവിത എനിക്ക് ഓർമ്മ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടിട്ടും കണ്ടില്ല എന്ന ഭാവത്തിൽ നീ കണ്ണുകൊണ്ടം പെയ്ത ബാല്യകാലം. കണ്ടിട്ടും കണ്ടില്ല എന്ന ഭാവത്തിൽ നീ കണ്ണുകൊണ്ടം പെയ്ത ബാല്യകാലം. നോക്കുന്നതെന്തിന്ന് നീ എന്നെയെന്നു നീ നോട്ടത്തിലൂടെ പറഞ്ഞ കാലം. നേരം വെളുത്താൽ നിനക്കായി വരമ്പത്തെ നീളും നിഴൽ നോക്കി നിന്ന കാലം. നീ കാണുവാനായി മരം കയറി കൊമ്പത്തെ നീറിന്റെ കൂടം ഉലഞ്ഞ കാലം. നിൽക്കാൻ ഇരിക്കാൻ കഴിഞ്ഞിടാതമ്മയെന്നുള്ളിൽ കരഞ്ഞു ചിരിച്ച കാലം. മുന്നോട്ട് പോയിട്ട് പിന്നോട്ട് നോക്കി നീ കണ്ടു ഞാനെന്നു ചിരിച്ച കാലം. മുന്നോട്ട് പോയിട്ട് പിന്നോട്ട് നോക്കി നീ കണ്ടു ഞാനെന്നു ചിരിച്ച കാലം. അക്കാലമാണ് ഞാനുണ്ടായിരുന്നതെന്ന് ഇക്കാലമത്രേ തിരിച്ചറിഞ്ഞു. അക്കാലമാണ് ഞാനുണ്ടായിരുന്നതെന്ന് ഇക്കാലമത്രേ തിരിച്ചറിഞ്ഞു. ഇത് ബാല്യത്തെക്കുറിച്ച്. പിന്നീട് അദ്ദേഹം എഴുതി കൗമാരത്തെക്കുറിച്ച്, യൗവനത്തെക്കുറിച്ച്. പ്രണയം എന്ന് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് പറയുന്നത് ഇങ്ങനെയാണ് നമ്മളോട്. ഭ്രമമാണു പ്രണയം, വെറും ഭ്രമം, വാക്കിന്റെ വിരുദിനാൽ തീർക്കുന്ന സ്ഫടിക സൗധം. എപ്പോഴോ തട്ടി തകർന്നു വീഴുന്നു നാം, നഷ്ടങ്ങളറിയാതെ നഷ്ടപ്പെടുന്നു നാം. സന്ധിയും മാഞ്ഞു പകൽ മാഞ്ഞു നോവിന്റെ മൂകാന്ധകാരം കനക്കുന്ന രാവതിൽ ഉള്ളിൽ രൂപങ്ങളില്ല കണങ്ങളാൽ നമ്മൾ നിന്നു നിശബ്ദ ശബ്ദരായി. പകലു വറ്റിക്കടന്നുപോയി കാലവും പ്രണയമൂറ്റിച്ചിരിപ്പുരൗദ്രങ്ങളും. പിറകിലാരോ വിളിച്ചതായി തോന്നിയോ, പ്രണയമരുതെന്നുരഞ്ഞതായി തോന്നിയോ. പുറകിലാരോ വിളിച്ചതായി തോന്നിയോ, പ്രണയമരുതെന്നുരഞ്ഞതായി തോന്നിയോ. പ്രണയിക്കുന്നതോട് അദ്ദേഹം അങ്ങനെ പറഞ്ഞപ്പോ
വിരഹത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു, പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി, ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം. പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി, ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം. ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വറ്റി മറുതിയായി, ജീർണമായി മൃതമായി ഞാൻ. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കു മാത്രം. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കു മാത്രം. അങ്ങനെ പിരിഞ്ഞു പോകുന്ന കവിതാക്കളോട് പുള്ളി പറയുന്നുണ്ട്, പ്രണയത്തെക്കുറിച്ച് ഓർമ്മ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓർമ്മ ഇത്രയേ ഉള്ളൂ. നഷ്ടപ്രണയത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എങ്ങനെയാണ്? നഷ്ട പ്രണയത്തിനോർമ്മ പോലിത്രമേൽ മധുരിക്കുമോർമ്മകൾ വേറെയുണ്ടോ? മഴ പെയ്തു തോർന്നതിൻ ശേഷമൊരു കുളിർകാറ്റ് കവിളിൽ തലോടും തണുപ്പ് പോലെ. അങ്ങനെ ബാല്യത്തെക്കുറിച്ച്, കൗമാരത്തെക്കുറിച്ച്, യൗവനത്തെക്കുറിച്ച്, വാർദ്ധക്യത്തെക്കുറിച്ച്, പെണ്ണിനെ പറ്റി, മണ്ണിനെ പറ്റി, വിണ്ണിനെ പറ്റി, പ്രകൃതിയെപ്പറ്റി, സംസ്കാരത്തെപ്പറ്റി, സാമൂഹ്യ അവബോധത്തെ പറ്റിയൊക്കെ നമുക്കായി കവിതകൾ രചിച്ച പ്രിയപ്പെട്ട ഏറെ ജനപ്രിയനായ മുരുകൻ കാട്ടാക്കടയുടെ കണ്ണടയ്ക്ക് 25ാം വർഷമായിരിക്കുകയാണ്. ആ 25ാം വർഷമാണ് നമ്മളിങ്ങനെ എല്ലാവരും ചേർന്ന് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആഘോഷത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത് ഏറ്റവും വലിയ ഭാഗ്യം കരുതുന്നു. എന്റെ പ്രിയപ്പെട്ട അണ്ണന് ഇനിയും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഇത്തരം കവിതകൾ എഴുതാനും നമ്മുടെയൊക്കെ മനസ്സിൽ ഇനിയും കൂടുതൽ സ്ഥാനം നേടാൻ കഴിയുന്ന പ്രാർത്ഥനയോടെ എന്റെ പ്രിയപ്പെട്ട മുരുകണ്ണന് ആയുരാരോഗ്യ സൗഭാഗ്യങ്ങൾ നേർന്നുകൊണ്ട് ഒരുപാട് ഇഷ്ടത്തോടെ എല്ലാവിധ ആശംസകൾ നേരുകയാണ്. താങ്ക് യു സോ മച്ച്. കാട്ടാക്കട കവിതകളോട്, കവിയോടുള്ള സ്നേഹമാണ്